കർണാടകത്തിന് കർണാടക യാത്ര തന്നെയാണ് നടത്തിയത്. 3000 കിലോമീറ്റർ ആണ് ആ യാത്ര നടന്നത്. മതപരമായ രംഗത്ത് അതിന് മുമ്പ് അത്ര വലിയ എൽ കർണാടകത്തിൽ ഒത്തുപിടിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ ഇനിയും അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരിയെ ഈ യാത്രയോടുകൂടെ ഈ ഭാഗത്തുള്ള ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടുമ്പോൾ നിങ്ങളെ മുന്നോട്ടുള്ള ഗമനത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ വലിയ സാന്നിധ്യം ഉറപ്പുവരുത്താൻ സാധിക്കുക കൂടി ചെയ്യുമ്പോൾ അതും ഒരു വലിയ നേട്ടമാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. ഔസുൽ അഅ്ലം ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മാസത്തിൻ്റെ ബർക്കത്ത് ഉദ്ദേശിച്ച് ഈ സഭക്കും നമുക്കും ഔസുൽ അഅ്ലമിൻ്റെ ഒരു തിരുനാടി ബർക്കത്തിന് തുടങ്ങിയതാണ്. ഇഷ്കിലായിട്ടാണ് ബഹുമാനപ്പെട്ടവരുടെ ജനനം. 91 വയസ്സ് ജീവിച്ചു എന്ന ഞാനിത് പറയുന്നത് സ്ഥാനപ്പേര് ലഭിച്ചു ബിദഈ പ്രസ്ഥാനക്കാർ. അന്ന് പൊട്ടിപ്പുറപ്പെട്ടതെല്ലാം ഷിയ വിശ്വാസികളാണ്. ഷിയ വിശ്വാസികളായ ആളുകൾ ജനങ്ങളെ ഈമാൻ തെറ്റിക്കുന്നു ഒരു ഭാഗത്ത്, ജനങ്ങളെ സൽക്കർമ്മത്തിൽ നിന്ന് വഴി തെറ്റിക്കുന്നു മറ്റൊരു ഭാഗത്ത്, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസം പഠിപ്പിക്കുന്നിടത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള വിശ്വാസം പഠിപ്പിക്കുന്നിടത്ത്, വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചുള്ള വിശ്വാസം പഠിപ്പിക്കുന്നിടത്ത്, ആ ഖുർആൻ അനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തി ഇഷ്കിലും മഹബത്തിലുമായി ജീവിതം മുന്നോട്ട് നയിക്കേണ്ട ആളുകളെ വലാലിയത്തിലേക്കും കുഫിരിയത്തിലേക്കും വഴിതെറ്റിക്കുമ്പോൾ ഖുതുബുൽ ഇർഷാദ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അന്ന് ഒരു പടവാളായി രംഗത്ത് വന്നു. ബഹുമാനപ്പെട്ടവരുടെ ജീവിതം തന്നെ ജനങ്ങൾക്ക് വലിയ മാതൃകയായി. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു മൂർച്ചയുള്ള വാക്കുകളെ കൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രസംഗിച്ചു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ഒരുപാട് ശിഷ്യന്മാരെ വാർത്തെടുത്തു. മഹാനായ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു വിലപ്പെട്ട ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതി സുന്നത്തി ജമാഅത്തിന്റെ ആശയം പ്രദർശിപ്പിച്ചു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു തന്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ജനങ്ങളെ ആത്മീയതയുടെ നിറകുടങ്ങളാക്കുന്നതിന് വേണ്ടി ദിക്ർ ഹൽക്കകൾക്ക് വലിയ പ്രാധാന്യം നൽകി. അങ്ങനെയാണ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് തങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണം. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ക്രോഡീകരിച്ച ഹദ്ദാദ് എന്ന ദിക്ർ, ആ ഹദ്ദാദിന്റെ ദിക്ർ നമ്മൾ നോക്കിയാൽ വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും കടഞ്ഞു തെളിയിക്കപ്പെട്ട 24 കാരറ്റ് തങ്കമായ ദിക്റുകൾ, ആ ദിക്റുകളാണ് ഹദ്ദാദ് റാത്തിബിന്റെ ദിക്ർ. അത് ഓരോന്നും ഫാത്തിഹ കൊണ്ട് തുടങ്ങി 10 സ്വലാത്ത് കൊണ്ട് അവസാനിപ്പിക്കുന്നതിനിടക്ക് ഓരോ ദിക്റും 3 3 3 പ്രാവശ്യമാണ്. ആ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ സമയം അടുത്തപ്പോൾ മഹാനവറുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ തൗഹീദിന്റെ കലിമ ആവർത്തിച്ച് ചൊല്ലി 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 500 പ്രാവശ്യം പൂർത്തിയായപ്പോൾ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു വഫാത്തായി. മരണാസന്ന നിലയിൽ 500 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് വഫാത്തായ മഹാനാണ് ഖുതുബുൽ ഇർഷാദ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ വഫാത്തായ ശേഷം പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവിടുത്തെ ദീനി ദഅവത്ത് പ്രസംഗത്തിൽ കാണാം, എഴുത്തിൽ കാണാം,
ജീവിതത്തിൽ കാണാം. എല്ലാം കുത്തുബുൽ ഇർഷാദ്. അങ്ങനെ നമുക്ക് ഇന്ന് നാം എല്ലാവരും വളരെ ആദരവോടുകൂടെ പേര് കേൾക്കുമ്പോഴേക്കും റളിയല്ലാ എന്ന് ചൊല്ലി ആദരിക്കപ്പെടുന്ന മഹാന്മാരിൽ പ്രമുഖരായ ബഹുമാനപ്പെട്ട സുലൈമാൻ ജസൂലി റളിയല്ലാഹു അൻഹു ദലായിലുൽ ഖൈറാത്ത് നമുക്ക് നൽകിയ അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു, ഔസുൽ ആലം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഖുതുബീങ്ങളും ഗൗസീങ്ങളും മഹാന്മാരുമായ ആളുകൾ അവരുടെ ജീവിതം ഈ നൂറ്റാണ്ടിൽ നമുക്ക് നേതൃത്വം നൽകിപ്പോന്ന ആത്മീയ ഗുരുക്കളെ നമുക്ക് പരിചയപ്പെടുമ്പോൾ ബഹുമാനപ്പെട്ട മടവൂർ ഷെയ്ഖുന അവർകൾ ഖുതുബുൽ സമ്പാദിക്കാൻ സാധിച്ച ആളാണ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്. പുതിയ തലമുറക്ക് അധികം അറിയില്ല ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരു പാപ്പ. ഈ നൂറ്റാണ്ടിൽ ജീവിച്ച വലിയങ്ങളിൽ ഒരു വലിയ മഹാനാണ് എന്നതിൽ ആർക്കും തർക്കമില്ലാത്ത ആളാണ് ബഹുമാനപ്പെട്ട ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് അടക്കമുള്ളവരുടെ ഷെയ്ഖ്, ബഹുമാനപ്പെട്ട നൂറുൽ ഉലമ എം എ ഉസ്താദ് അടക്കമുള്ള മഹാന്മാരുടെ ഷെയ്ഖ്, ആയിരക്കണക്കിന് മഹാന്മാരായ ആത്മീയ ഗുരുക്കളുടെ ഷെയ്ഖാണ് ചാപ്പനങ്ങാടി മുരാരിപ്പാപ്പ. അവർ ഏറ്റവും പൊരുത്തം നൽകി സംഘടനയുടെ എസ് വൈ എസ് എന്ന പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിങ്ങൾ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അധികാരപ്പെടുത്തിയ മഹാനാണ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്. ഇനി നിങ്ങൾക്ക് ആത്മീയ ഗുരുക്കളെ കർണാടകത്തിലും കേരളത്തിലും മാത്രമല്ല മക്കത്തുൽ മുക്കറമയിലെ പണ്ഡിത ആത്മീയ തറവാടാണ് മാലിക്കി കുടുംബം. ആ മാലിക്കി തറവാട്ടിലെ മുഹമ്മദ് മാലിക്കി തങ്ങളും അബ്ബാസ് മാലിക്കി തങ്ങളുമൊക്കെ അടക്കമുള്ള മഹാരഥന്മാർ, മദീനയിൽ വഫാത്തായി കിടക്കുന്ന ഹസൻ ഷദ്ദാദ് തങ്ങളടക്കമുള്ള മഹാന്മാർ, യമനിൽ ജീവിച്ചിരിപ്പുള്ള ഉമർ ഹഫീദ് തങ്ങളടക്കമുള്ള മഹാന്മാർ, കുവൈത്തിൽ ജീവിച്ചിരിപ്പുള്ള ഷെയ്ഖ് ഹാഷിം റിഫായി തങ്ങളടക്കമുള്ള മഹാന്മാർ, അവരെല്ലാവരും ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും മഹബത്ത് വെക്കുകയും ചെയ്യുന്ന മഹാനാണ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നൂറ്റാണ്ടിൽ ജീവിച്ച പണ്ഡിത തറവാട്ടിലെ കാരണവന്മാരായി അറിയപ്പെട്ട ഏറ്റവും വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖഖീൻ കണ്ണിയത്ത് ഉസ്താദ്. അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവണം. നേരത്തെ മാണി ഉസ്താദ് അല്പ വാക്കുകൾ ഇരുന്ന് സംസാരിച്ചെങ്കിലും അർത്ഥങ്ങൾ ധാരാളമുണ്ട്. നമ്മുടെ നാവുകൊണ്ട് ഒരു മുഅ്മിന് മനസ്സിൽ ക്ഷീണം വരുന്ന ഒരു വാക്ക് നമ്മുടെ നാവിൽ നിന്ന് വരാൻ പാടില്ല. ആലിമീങ്ങൾക്കിടയിൽ ചില തർക്കമുണ്ടായെങ്കിലും അതിൻ്റെ പേരിൽ വലിയ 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 ആലിമീങ്ങളെ നമ്മുടെ നാവുകൊണ്ട് നാം ആക്ഷേപം പറയാൻ പാടില്ല. വളരെ ശ്രദ്ധ വേണം. റഈസുൽ മുഹഖഖീൻ കണ്ണിയത്ത് ഉസ്താദ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ ഇന്ന് എവിടെ നിലനിൽക്കുന്നു? ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ബഹുമാനപ്പെട്ടവരെ ഹയാത്ത് കാലത്ത് ഒരു വഹാബിയുടെ പ്രസംഗം നടന്നാൽ, ഒരു മൗദൂദിയുടെ പ്രസംഗം നടന്നാൽ, ഒരു കാദിയാനിയുടെ പ്രസംഗം നടന്നാൽ, ഒരു കള്ളത്തരീക്കത്തുകാരന്റെ പ്രസംഗം നടന്നാൽ ഉടനെ കണ്ണിയത്ത് ഉസ്താദ് പറയും, ഏപ്പിനെ വിളിച്ചിട്ട് അതിന് മറുപടി പറയിപ്പിക്കണം, ഏപ്പിനെ വിളിച്ചുകൊണ്ട് അതിന് മറുപടി പറയിപ്പിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പഴയകാല ആധികാരിക രേഖ പരിശോധിച്ചു നോക്കിയാൽ ബിദഈ പ്രസ്ഥാനക്കാരോട് ഖണ്ഡനം നടത്താൻ, വാദപ്രതിവാദം നടത്താൻ അതിന് അധികാരപ്പെടുത്തിയിരിക്കുന്ന അഞ്ച് പ്രധാനികളുടെ കൂട്ടത്തിൽ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്. അല്ലാത്തവരൊക്കെ വഫാത്തായി പോയി. കണ്ണിയത്ത് ഉസ്താദിനെ കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേരളം കണ്ട ഏറ്റവും വലിയ പണ്ഡിതന്മാർ പർവ്വത തുല്യരായ ആലിമികളിൽപ്പെട്ടയാളാണ്
ശംസുല്ലുലമായി കെ ഉസ്താദ് അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അവരൊന്നും ചെറിയ ആളുകളല്ല. ഞാൻ നന്ദിയിൽ പഠിക്കുന്ന കാലത്താണ് ഏറ്റവും പ്രസിദ്ധമായ ബിദഅ കക്ഷിക്കാരുമായുള്ള വാദപ്രതിവാദം നടന്നത്, കോട്ടപ്പുറം സംവാദം. ആ സംവാദത്തിന് ശംസുല്ലുലമായി കെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഷേഖുന എ പി അവർ ഉസ്താദിനെ വിളിച്ചുകൊണ്ട്, എ പി നിങ്ങൾ സംസാരിക്കണം, നിങ്ങളാണ് അവിടെ വിഷയം അവതരിപ്പിക്കേണ്ടത്, നിങ്ങൾ വിഷയം അവതരിപ്പിക്കുമ്പോൾ അത് സാധാരണക്കാർക്ക് ബോധ്യപ്പെടും, അത് ഉലമാക്കൾക്ക് ബോധ്യപ്പെടും, അത് എതിരാളികൾക്കും ബോധ്യപ്പെടും, അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞ് എല്ലാ പൊരുത്തവും നൽകിക്കൊണ്ട് ബിദഅ കക്ഷിക്കാരോട് ഖണ്ഡന പ്രസംഗം നടത്താൻ ശംസുല്ലുലമ അധികാരപ്പെടുത്തിയിരിക്കുന്ന മഹാനാണ് ഷേഖുന കാന്തപുരം ഉസ്താദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇപ്പോൾ നമ്മൾ താജുല്ലുലമ എന്ന് പറയുന്ന ഉള്ളാളത്തെ പാപ്പാക്ക് മുമ്പ് താജുല്ലുലമ എന്ന പേര് പണ്ഡിത രോഗം നൽകിയ മറ്റൊരു മഹാൻ കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാരാണ്. അള്ളാഹു അടുത്ത ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഞാൻ മുത്തഅല്ലിമീങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് ചില സംഭവങ്ങളുടെ അടിസ്ഥാനം പറയുക. ആ സദഖത്തുള്ള മുസ്ലിയ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തെ ബഹുമാനപ്പെട്ടവർ സമസ്തയുടെ ഉത്തരവാദപ്പെട്ട കസേരയിൽ ഇരിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തെ സ്വാഗതം എതിർത്തുകൊണ്ട് അതിനെ ആക്ഷേപിച്ചുകൊണ്ട് എവിടെ ഒരു പ്രസംഗം നടന്നാലും എ പി നിങ്ങൾ പോയിട്ട് അതിന് മറുപടി പറയണം, നിങ്ങൾ സംസാരിച്ചെങ്കിലേ ആ വിഷയം പൂർത്തിയാവുകയുള്ളൂ എന്ന് പറഞ്ഞ് സദഖത്തുള്ള ഉസ്താദ് അധികാരപ്പെടുത്തുന്ന ആളാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. ചില ആളുകൾ പറയുന്നത് കേട്ടാൽ ഉസ്താദ് ഓടളക്കിയിട്ട് താഴോട്ട് മുശാവറിന്റെ മീറ്റിംഗ് ഇറങ്ങിയ പോലെ തോന്നി. ഞാൻ അവരെ കുറിച്ച് ഇപ്പൊ പറയുന്നില്ല. നമുക്ക് നമ്മുടെ മദഹും നമ്മൾ പഠിക്കേണ്ടതും തന്നെ ധാരാളം പറയാനുണ്ട്. അതുകൊണ്ട് നാം ആരാണ്, നാം ആരുടെ പിന്നിൽ നിൽക്കുന്നു, നാം എന്തിൽ ഉറച്ചു നിൽക്കുന്നു, നാം ഉറച്ചു നിൽക്കുന്ന ഇതിലായി മരണപ്പെട്ടാൽ നമുക്ക് ആഹ്റം രക്ഷപ്പെടുമോ അത് ബോധ്യപ്പെടണമല്ലോ നമുക്ക്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി ഞാൻ പറയട്ടെ, ബഹ്റുൽ ഉലൂം എന്ന് പണ്ഡിത ലോകം സ്ഥാനപ്പേര് നൽകിയിരിക്കുന്ന ഉസ്താദുൽ അസാതീദ് ഷെയ്ഖുന ഒ കെ ഉസ്താദ് അള്ളാഹു ദർജ ഏറ്റിക്കൊടുക്കട്ടെ, അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ ഉസ്താദാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുള്ള മുഴുവൻ ആലിമീങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റില്ല, ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദിന്റെ ശിഷ്യന്മാർ, അവരെ ശിഷ്യന്മാർ, അവരെ ശിഷ്യന്മാർ, അങ്ങനെയാണ് ആലിമീങ്ങളെ പരമ്പര നമുക്ക് കാണാം. ആ ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദ് അവർ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദ് അവിടെ ഓതിപ്പഠിക്കുന്ന കാലത്ത് ആശീർവാദം നൽകിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട് എ പി ഉസ്താദിനോട്, നിങ്ങളുടെ ഇൽമ് അല്ലാഹു സുബ്ഹാനഹു വതആല ശരിയായ രൂപത്തിൽ പ്രചരിപ്പിക്കാനുള്ള എല്ലാ തോഫീക്കും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദ് എല്ലാവിധ ആശീർവാദങ്ങളും നൽകിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്. പ്രിയപ്പെട്ടവരെ, ഈ നൂറ്റാണ്ടിൽ ലോകത്ത് ജീവിച്ചിരിപ്പുള്ള ദീനീ പണ്ഡിതന്മാർ ആരുണ്ടോ അവരെല്ലാവരും ഒരു ബന്ധം നിലനിർത്തുന്ന ആളാണ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. ലോകരാഷ്ട്രങ്ങളിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ ആധികാരികമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സെമിനാർ, ആധികാരികമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേദി ലോകരാഷ്ട്രങ്ങളിൽ എവിടെ സംഘടിപ്പിക്കപ്പെട്ടാലും അതിൽ ക്ഷണിക്കപ്പെടുന്ന പ്രതിനിധിയാണ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്. ബിദഈ പ്രസ്ഥാനക്കാർ സൂഫിസത്തെയും തസവുഫിനെയും തസവുഫിന്റെ ഗ്രന്ഥങ്ങളും സൂഫിയാക്കളായ മഹാന്മാരെയും ഏറെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ലോകത്ത് പ്രചരണം നടത്തി. ആ പ്രചരണം നടത്തിയതിന്റെ ഫലമാണ് ഇപ്പോൾ കബറ് പൊളിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്ക്, നിങ്ങൾ ആത്മീയ ഗുരുക്കളായ ആളുകളുടെ കബറ് പൊളിക്കുന്ന ആൾക്കാർ,
ദുനിയാവിൽ അതിൻ്റെ ശാപം അവർക്ക് മാറുമോ? മാറൂല. ആഖിറത്തിലോ? ആഖിറത്തിൽ അതിനേക്കാളും വലിയ ശാപമായിരിക്കും. എന്തുകൊണ്ട്? കളവ് നടത്തിയിരിക്കുന്ന സാധനങ്ങൾ എന്തുണ്ടോ അതൊക്കെ ആഖിറത്തിൽ ഹാജരാക്കപ്പെടേണ്ടി വരും. പണ്ട് കോഴിക്കോട് പുതിയറയിലെ സുലൈമാ ഉസ്താദ് വയല് പറയുമ്പോൾ ഒരാൾ ചോദിച്ചു, അല്ല ഉസ്താദേ, കളവ് നടത്തിയ സാധനങ്ങളൊക്കെ മഹ്ശറിൽ ഹാജരാക്കണ്ടേ? അതെ. അപ്പം മഹ്ശറിൽ ജനങ്ങൾ ഇങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നതല്ലേ? അതെ. അങ്ങനെ തിങ്ങി നിൽക്കുമ്പോൾ മുള്ളു കമ്പി കൊട്ടി കൊണ്ടുപോയ ആള് എങ്ങനെ മഹ്ശറിലേക്ക് കൊണ്ടുവരും? അപ്പൊ സുലൈമാ ഉസ്താദ് പറഞ്ഞ്, കട്ടിട്ടുണ്ടെങ്കിൽ ബേജാറാകണ്ട, ഉന്തുവണ്ടി കട്ടു കൊണ്ടുപോയ ആള് ഉന്തിയിട്ട് വരുന്നുണ്ടാവും, അതിൽ വെച്ചു കൊടുത്താൽ മതി. അപ്പോ ആഖിറത്തിൽ വരുമ്പോൾ എല്ലാ കട്ട സാധനങ്ങളും കൊണ്ടുവരേണ്ടി വരും. വഹാബി വിശ്വാസികളായ ആളുകളുണ്ടല്ലോ, അവരൊക്കെ മഹ്ശറിലേക്ക് വരുമ്പോ മീസാൻ കല്ലും തലയിൽ വെച്ചിട്ട് വരേണ്ടി വരും. കാരണം ഖബർ പൊളിച്ചപ്പോ കിട്ടിയ കല്ലാണല്ലോ. യാ റബ്ബ്, അല്ലാഹു നമ്മളെ മക്കളെ കാത്തു രക്ഷിക്കട്ടെ. അല്ല, മീസാൻ കല്ലും തലയിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ ഹദറത്തിൽ മലക്കുകളെല്ലാം ഇങ്ങനെ റാഹത്തായിട്ട് സൊഫായിട്ട് നിൽക്കുക, അമ്പിയാക്കൾ നിൽക്കുക, ഔലിയാക്കൾ നിൽക്കുക, അവരുടെ എല്ലാം കൂട്ടത്തിലേക്ക് കുറച്ച് ചെറുപ്പക്കാർ മീസാൻ കല്ലും തലയിൽ വെച്ചിട്ട് വരുന്നത്. യാ റബ്ബേ, നിങ്ങൾ ഓർത്തു നോക്കണം. എന്തേ ഇവർക്ക് ഇതിന് പ്രേരണയായത്? തസവ്വുഫിനെയും സൂഫിയാക്കളെയും, തസവ്വുഫിനെയും സൂഫിയാക്കളെയും അങ്ങേയറ്റം ആക്ഷേപിച്ചു. ആ സമയത്ത് അൽ അശാഇറത്തു, അഷ്അരിയാക്കൾ, അഷ്അരിയാക്കൾ ആ വിഷയത്തിൽ ജാമിഉൽ അസ്ഹറിൽ വെച്ചുകൊണ്ട് ഒരു വലിയ പണ്ഡിത കോൺഫറൻസ് നടന്നു. ലോകരാഷ്ട്രങ്ങളിലെ പണ്ഡിതന്മാർ, ഇമാം അബുൽ ഹസൻ അഷ്അരി റളിയല്ലാഹു അൻഹുവിന്റെ അഹ്ലുസുന്ന വൽ ജമാ അൽ അശായിറത്ത്, അവരെ പറ്റിയുള്ള ഒരു വലിയ ചർച്ച നടക്കുമ്പോൾ ലോക പണ്ഡിതന്മാരുടെ മധ്യത്തിലേക്ക് ആ പണ്ഡിത കോൺഫറൻസിൽ പ്രബന്ധം അവതരിപ്പിച്ചത് സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദാണ്. അന്ന് ആ കോൺഫറൻസ് കഴിഞ്ഞു പോകുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഉള്ള രേഖ അത് എ പി ഉസ്താദ് അവതരിപ്പിച്ച പ്രബന്ധത്തിന്റെ കോപ്പിയായിരുന്നു. ലോക പണ്ഡിതന്മാർ, ഇന്ത്യ മഹാരാജ്യത്ത് ഇത്ര വലിയൊരു പണ്ഡിതനോ? അത്ഭുതപ്പെട്ടു പോയി. അതാണ് കാന്തപുരം ഉസ്താദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചികിത്സാരീതികളൊക്കെ വർദ്ധിച്ചു. ആധുനിക ശാസ്ത്രജ്ഞ അശാസ്ത്രങ്ങളൊക്കെ പുരോഗമിച്ചപ്പോൾ ശസ്ത്രക്രിയയും അതുപോലെ തന്നെ അവയവം മാറ്റിവെക്കലും ഇതൊക്കെ ഇന്നത്തെ ചികിത്സാരീതികളാണ്. അവയവദാനം, കരൾ മാറ്റിവെക്കുന്നു, കണ്ണ് മാറ്റിവെക്കുന്നു, ഇങ്ങനെ അവയവങ്ങളൊക്കെ മാറ്റിവെക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോക പണ്ഡിതന്മാരുടെ ഒരു ചർച്ച. സുബ്ഹാനല്ലാഹ്, നാല് മദ്ഹബിന്റെയും ആധികാരിക രേഖകൾ വെച്ചുകൊണ്ട് അവയവദാനം എന്ന വിഷയത്തെ കുറിച്ച് ആധികാരികമായി വിഷയം അവതരിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു പണ്ഡിതനെ തിരഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ് ആയിരുന്നു ആ വിഷയം അവതരിപ്പിച്ചത്. നാല് മദ്ഹബിന്റെ ഇമാമുകളും എന്തു പറയുന്നു ആ വിഷയത്തിൽ? കുറച്ച് എത്തിയും കുട്ടികളെ പോറ്റുന്ന ഒരു വാപ്പ എന്ന് മാത്രമല്ല എ പി ഉസ്താദ്. 4000-ലധികം പള്ളികൾ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബാനി അത് മാത്രമല്ല എ പി ഉസ്താദ്. 4615 പള്ളികൾ എ പി ഉസ്താദിന്റെ കരങ്ങളെ കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് പണിതു കഴിഞ്ഞു. അത് ഞാൻ മർക്കസിൽ വെച്ച് പ്രസംഗിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഇപ്പോൾ ഡൽഹിയിലും പരിസരത്തും 70 പള്ളികളുടെ പണി ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഉസ്താദിന് ഇനി വലിയൊരു പള്ളി എവിടെ ഉണ്ടാക്കേണ്ടത് എന്ന് നമ്മളാരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. എന്താ, എന്നോടൊരാൾ ചോദിച്ചു എവിടെയാണ് ആ പള്ളി ഉണ്ടാക്കേണ്ടത്. ഞാൻ പറഞ്ഞു ബാങ്കുകൾക്കും അപ്പം നമുക്ക് പോകാമെന്നു. അല്ല, ബാങ്കുകൾക്കുമ്പോഴല്ലേ പള്ളീനെ പറ്റി ആലോചിക്കേണ്ടുള്ളൂ, അതിനു മുമ്പ് ഇങ്ങനെ പള്ളിയെ പറ്റി നോക്കിക്കേണ്ട കാര്യമില്ലല്ലോ. ഹബീബുന മുഹമ്മദ് മുസ്തഫ, പ്രിയപ്പെട്ട സഹോദരന്മാർ, ഈ നൂറ്റാണ്ടിൽ ഇത്രയധികം തൗഫീഖ് ലഭിച്ചിരിക്കുന്ന ഒരു മഹാൻ. ഞാൻ പറയുന്നത് ഉസ്താദിന്റെ പാണ്ഡിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഉസ്താദിന്റെ ആത്മീയ രംഗവുമായി മനസ്സിലാക്കി നാം ഓർമ്മിക്കണം. ലോക പണ്ഡിതന്മാർ,
പരിശുദ്ധ ഇസ്ലാമിന്റെ ഒരു ആധികാരിക വിധി. ആ വിധി പറയുന്നതിന് വേണ്ടി ഔദ്യോഗികമായി ലോകത്ത് നടക്കുന്ന ഏതൊരു ചർച്ചയിലും ബഹുമാനപ്പെട്ട ഷേഖുന കാന്തപുരം ഉസ്താദ് അതിലേക്കുള്ള പ്രത്യേക ക്ഷണിതാവാണ്. ആത്മീയ ഗുരുക്കളുമായി ഉസ്താദിന്റെ ബന്ധത്തെക്കുറിച്ചും അതുകൊണ്ടുണ്ടായിരിക്കുന്ന വലിയ നേട്ടവും ഞാനൊരു സംഭവം പറയട്ടെ നിങ്ങളോട്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന മുനവ്വറ. ആ മദീന മുനവ്വറയിൽ ഓരോ വർഷവും ഒരു വർഷത്തിനുള്ളിൽ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ തവണ മദീന മുനവ്വറയിൽ സ്ഥിരമായിട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. സുബ്ഹാനല്ലാഹ്, മദീന മുനവ്വറയിൽ ചെന്ന് ബഹുമാനപ്പെട്ട മുത്ത റസൂലുള്ളാഹിയുടെ കാൽക്കൽ കണ്ണീരോട് കൂടെ നിന്നുകൊണ്ട് യാ റസൂലുള്ളാഹ്, അവിടെ നിന്ന് പഠിപ്പിച്ചിരിക്കുന്ന ദീന് അക്ഷരങ്ങൾക്ക് വള്ളിപ്പുള്ളി മാറ്റമില്ലാതെ ലോകാവസാനം വരെ നിലനിൽക്കുന്നതിന് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന ഖിദ്മ ഞാൻ ചെയ്യുന്നുണ്ട്. എന്റെ ഖിദ്മത്തിന്റെ ഒപ്പം എന്റെ ഇന്ത്യ മഹാരാജ്യത്ത് ഒട്ടേറെ പണ്ഡിതന്മാരും ഉമറാക്കളും പ്രവർത്തകരും എന്നോടൊപ്പം നിന്നുകൊണ്ട് അതിന് സഹായിക്കുന്നുണ്ട്. ഇവിടത്തെ പൊരുത്തം തരണേ റസൂലേ. ഓരോ വർഷവും മൂന്നോ നാലോ തവണ റൗളാ ശരീഫിൽ പോയി പൊട്ടിക്കരഞ്ഞ് പൊരുത്തം വാങ്ങിയിട്ടാണ് എ പി ഉസ്താദ് നമുക്കിടയിൽ ഈ പ്രചരണത്തിന് ശക്തി പ്രാപിക്കുന്നത്. അല്ലാഹു ദീർഘായുസ് കൊടുക്കട്ടെ. മുത്തു റസൂലുള്ളാഹി തങ്ങൾ കഴിഞ്ഞാൽ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിന് ഏറ്റവും ആദരവുള്ളത് അൽ ഖുലഫാഉൽ അർബ, നാല് ഖലീഫമാരാണ്. സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. അലി തങ്ങളല്ലാത്ത മൂന്ന് ഖലീഫമാരും മദീനയിലാണ് വിശ്രമിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു ഇറാഖിലെ കൂഫയിലാണ്. ഈ നാല് ഖലീഫമാരുടെയും കാൽക്കൽ പോയി അവരുടെ മക്കാമിൽ ചെന്ന് അവരെ കാൽക്കൽ ഇരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് മുത്ത റസൂലുള്ളാഹിൽ നിന്ന് ദീനിനെ ഒപ്പിയെടുക്കുകയും അടുത്ത തലമുറക്ക് പകർത്തി കൊടുക്കാൻ അല്ലാഹു തആല സാക്ഷ്യപ്പെടുത്തുകയും ചെയ്ത ആ ഖുലഫാഉൽ അർബയുടെ അടുക്കൽ ചെന്നുകൊണ്ട് മഹാരഥന്മാരോട് അവിടുത്തെ പൊരുത്തം ചോദിച്ച് പൊട്ടിക്കരഞ്ഞ് ഖുലഫാഉൽ അർബയോട് നാലു പേരുടെയും കാൽക്കൽ ചെന്ന് നിങ്ങൾ പഠിപ്പിച്ച ദീന് അതേ മഹബ്ബത്തിൽ നിലനിൽക്കാൻ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾക്ക് ഉസ്താദ് ആ നാല് മഹാന്മാരുടെയും കാൽക്കൽ പൊരുത്തം വാങ്ങാൻ എത്തിയിട്ടുണ്ട്. ഖുലഫാഉൽ അർബഅ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠമുള്ളത് ആരാണ്? അൽ അഇമ്മത്തുൽ അർബഅ, നാല് ഇമാമിങ്ങളാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ആ നാല് മഹാന്മാരും വിശ്രമിക്കുന്ന മാലിക്ക തങ്ങൾ വിശ്രമിക്കുന്ന മദീന മുനവ്വറ, ഇമാം ഷാഫി തങ്ങൾ വിശ്രമിക്കുന്ന ഈജിപ്ത്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വിശ്രമിക്കുന്ന ബഗ്ദാദ്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഓരോ ഇമാമിങ്ങളും വിശ്രമിക്കുന്ന നാടും അഡ്രസ്സും ചരിത്രവും പരിധി ആ മഹാന്മാരുടെ കാൽക്കൽ ചെന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു കിടക്കുന്നത് ഈജിപ്തിന്റെ തലസ്ഥാന നഗരിയായ ഖൈറോവിലാണ്. ആ ഖൈറോ പട്ടണത്തിൽ ഇമാം ഷാഫി തങ്ങളടുക്കൽ ചെന്നിട്ട് മഹാനവറുകളെ, നിങ്ങൾ പഠിപ്പിച്ച പോലെ ജുമുഅ നിസ്കാരം, നിങ്ങൾ പഠിപ്പിച്ചതുപോലെ ഫറളു നിസ്കാരം, നിങ്ങൾ പഠിപ്പിച്ചതുപോലെ ജുമുഅ ഖുത്ബ, നിങ്ങൾ പഠിപ്പിച്ചതുപോലെ മയ്യത്ത് നിസ്കാരം, നിങ്ങൾ പഠിപ്പിച്ചതുപോലെ പെരുന്നാൾ നിസ്കാരം, നിങ്ങൾ പഠിപ്പിച്ചതുപോലെ സക്കാത്ത്, നിങ്ങൾ പഠിപ്പിച്ചതുപോലെ ഓരോ ഇബാദത്തുകളും നിങ്ങൾ പഠിപ്പിച്ച അതേ രൂപത്തിൽ ഷാഫിഈ ഫിഖ് അനുസരിച്ച് എന്റെ നാട്ടിലെ ജനങ്ങളെ ജീവിതം ചിട്ടപ്പെടുത്താൻ ഞാൻ കഴിയുന്നത് ചെയ്യുന്നുണ്ട്. എനിക്കും ആ ജനങ്ങൾക്കും പൊരുത്തം തരണേ.
നാല് മദ്ഹബിന്റെ ഇമാമികളടുക്കലും ചെന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് പൊരുത്തം വാങ്ങാൻ അള്ളാഹു ഭാഗ്യം കൊടുത്ത മഹാനാണ് ശൈഖുന കാന്തപുരം ഉസ്താദ്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാല് ഇമാമിയങ്ങൾ കഴിഞ്ഞാൽ അൽ അഇമ്മത്തുൽ അർബ, നാല് ഇമാമിയങ്ങൾ കഴിഞ്ഞാൽ പിൻതലമുറയിൽ മുസ്ലിം ലോകത്തിന്റെ ആത്മീയ ഗുരുക്കളായി എണ്ണപ്പെടുന്ന ഏറ്റവും പ്രധാനികൾ അൽ അഖ്താബുൽ അർബ, നാല് ഖുതുബീങ്ങളാണ്. ആരാണ് ആ നാല് ഖുതുബീങ്ങൾ? ഖുതുബുൽ അഖ്താബ് അഷ്ഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി, ഖുതുബുൽ അഖ്താബ് അഷ്ഷേഖ് അഹമ്മദുൽ കബീർ റിഫായി, ഖുതുബുൽ അഖ്താബ് അഷ്ഷേഖ് അഹമ്മദുൽ ബദവി, ഖുതുബുൽ അഖ്താബ് അഷ്ഷേഖ് ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹും അജ്മഈൻ. ആ നാല് ഖുതുബീങ്ങളും അവരെ ചരിത്രം പഠിച്ചു, അവരെവിടെയാണ് വഫാത്തായി കിടക്കുന്നത്, അവരെ വിശ്രമ കേന്ദ്രം ഏതാണ്, ആ രാജ്യങ്ങൾ കണ്ടെത്തി, നിയമത്തിന് മുമ്പിൽ എല്ലാ റെക്കോർഡുകളും റെഡിപ്പെടുത്തി ആ സ്ഥലങ്ങളിൽ പോയി നാല് കുത്തുബീങ്ങളെയും കാൽക്കൽ ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തസവ്വുഫിന്റെ ഇൽമ്, സൂക്ഷ്മതയുടെ ഇൽമ്, അല്ലാഹ് തഖ്വയുടെ മാർഗം, ആ ഈമാനിന് യഖീൻ ലഭിക്കുന്ന മഹബ്ബത്തെ ഇഷ്കിലേക്ക് ഉയർത്തുന്ന അള്ളാഹുവിന്റെയും റസൂലിന്റെയും പൊരുത്തം മാത്രം കാംക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജനവിഭാഗത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാൻ മഹാന്മാരായ കുത്തുബീങ്ങൾ ചെയ്തിരിക്കുന്ന ത്യാഗം, ആ ത്യാഗം മുഴുവനും പഠിച്ചും മനസ്സിലാക്കിയും അവരുടെ ത്വരീഖത്തിലേക്ക് ചേർന്ന്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഖാദിരിയാ ത്വരീഖത്തും റിഫാഇയാ ത്വരീഖത്തുമൊക്കെ മഹാന്മാരിൽ നിന്ന് വാങ്ങി നീണ്ട കാലം അത് ചൊല്ലി ചൊല്ലി ആ ത്വരീഖത്തിൽ അങ്ങോട്ട് ആഴമേറിയ പഠനങ്ങൾ നടത്തി നാല് കുത്തുബീങ്ങളെയും കാൽക്കൽ ചെന്നുകൊണ്ട് അവരെ മക്കബറയിൽ പോയി പൊട്ടിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് മുഹിയുദ്ദീൻ ഷേഖ് തങ്ങളെ, റിഫാഇ ഷേഖ് തങ്ങളെ, എന്റെ ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ പഠിപ്പിച്ചതുപോലെ ദീൻ നിലനിൽക്കുന്നതിന് വേണ്ടി തസവ്വുഫിന്റെ ഇൽമ്, ആ ത്വരീഖത്തിന്റെ ഇൽമ്, അത് പകർത്തി കൊടുക്കുന്ന ഖാദിമാണ് ഞാൻ. അതുകൊണ്ട് എനിക്കും എന്റെ കൂടെയുള്ള ആളുകൾക്കും ഇവിടത്തെ തണൽ നൽകണേ എന്ന് പറഞ്ഞ് നാല് കുത്തുബീങ്ങളെ കാൽക്കൽ പോയി പൊട്ടിക്കരയാൻ അള്ളാഹു തആല ഭാഗ്യം കൊടുത്തിരിക്കുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഓർക്കണം, ദലാഇലുൽ ഖൈറാത്ത് എന്ന സ്വലാത്ത് ലോകത്താണ് ആത്മീയ നേതൃത്വത്തിന്റെ ഉന്നതിയിലെത്തിയിരിക്കുന്ന മഹാൻ സുലൈമാൻ ജസൂരി റളിയല്ലാഹു അൻഹു താമസിക്കുന്നത് നിങ്ങളുടെ നാട്ടിലാണ്. അതുകൊണ്ട് മഹാനവറുകളുടെ അടുക്കൽ വന്നുകൊണ്ടൊന്ന് ദുആ ചെയ്ത് പോരാൻ, എനിക്ക് സൗകര്യം ചെയ്തു തരണം എന്ന് മൊറോക്കോ രാജാവിനോട് എ പി ഉസ്താദ് ആവശ്യപ്പെട്ടു. അല്ലാ അല്ലാ, ഉസ്താദിന്റെ ടെലിഫോൺ സന്ദേശം ലഭിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മൊറോക്കോ രാജാവ് ഉസ്താദ് വരുന്ന വിമാനം മൊറോക്കോ തലസ്ഥാന നഗരിയിൽ എത്തിയപ്പോൾ എയർപോർട്ടിൽ സ്വീകരിക്കാൻ ആ രാജാവ് വന്നിരുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മൊറോക്കോയിൽ വിശ്രമിക്കുന്ന സുലൈമാൻ ജസൂരി റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്റെ ഇന്ത്യ മഹാരാജ്യത്ത് ലക്ഷക്കണക്കിന് ഉമ്മമാരും പങ്കന്മാരും മുത്തല്ലിമീങ്ങളും ആലിമീങ്ങളും മുഅ്മിനീങ്ങൾ ഇവിടെ നിന്ന് ക്രോഡീകരിച്ച് വിതരണം ചെയ്ത സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ആ സ്വലാത്ത് ചൊല്ലിക്കൊടുക്കൊടുക്കുന്ന മുഴുവൻ ആളുകളും ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ കൈപിടിക്കണേ എന്ന് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് ആ മഹാഗുരുവിന്റെ തിരുസന്നിധിയിൽ പോകാൻ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആരാണ് ഷെയ്ഖുന അവർകൾ? കുറച്ച് എത്തിയും കുട്ടികളെ പോറ്റുന്ന വാപ്പ മാത്രമാണോ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, അസഹുൽ കുത്തിബി ബഅദ കിതാബില്ലാ സ്വഹീഹുൽ ബുഖാരി, അള്ളാഹുവിന്റെ കിതാബായ ഖുർആൻ, ആ ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ഒന്നാമത്തെ പ്രാമാണിക ഗ്രന്ഥം മുസ്ലിം ലോകത്തിന്, അത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ബുഖാരി ഷരീഫാണ്.
ആ ബുഖാരി ഷെരീഫാകുന്ന കിതാബ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർകൾ ബാഖിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ബിരുദധാരിയായി വന്ന് ദറുസ് ആരംഭിച്ച മുതൽ ബുഖാരി ദറുസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർകളെ ബുഖാരി ദറുസ് ലോക പണ്ഡിതന്മാർ ശ്രദ്ധിക്കുന്ന ദറുസാണ്. ബുഖാരി ദറുസ് ഹാൾ, അവിടെ ദറുസിലിരിക്കുന്നത് ആരാണ്? ഇന്ത്യ മഹാരാജ്യത്തെ വിവിധ കോളേജുകളിൽ നിന്ന്, വിവിധ ദറുസുകളിൽ നിന്ന് ബുഖാരി മുസ്ലിം ഒക്കെ അടക്കമുള്ള കിതാബുകൾ പല ഉസ്താദുമാരിൽ നിന്നുമൊക്കെ ഓതി പഠിച്ച് വലിയ പാണ്ഡിത്യം ലഭിച്ച, നഹവിന്റെ ഇൽമ്, സറഫിന്റെ ഇൽമ്, ഫിഖ്ഹിന്റെ ഇൽമ്, താരിഖിന്റെ ഇൽമ് എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്രം, കർമ്മശാസ്ത്രം, നിധാനശാസ്ത്രം, വ്യാകരണശാസ്ത്രം, തർക്കശാസ്ത്രം, സാഹിത്യശാസ്ത്രം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇതെല്ലാം 10 വർഷവും 12 വർഷവും ഒക്കെ ദർസിലിരുന്ന് പഠിച്ച് ആ പഠിച്ച ആലിമീങ്ങളാണ് മർക്കസിലെ ബുഖാരി ദർസിന് മുത്തവല്ലി ചേരുന്നത്. അങ്ങനെയുള്ള ആലിമീങ്ങൾ ഇങ്ങനെ മുന്നിലിരിക്കുമ്പോ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ബുഖാരി ദർസ് ആരംഭിക്കുക. ആ ദർസ് ഇപ്പോൾ ആധുനിക സംവിധാനങ്ങൾ വർദ്ധിച്ചു വന്നപ്പോൾ നെറ്റ് കണക്ഷനിൽ ഇന്റർനെറ്റ് വഴി ദർസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആലിമീങ്ങൾ മക്കത്തിരുന്നിട്ട് ആ ദർസ് കേൾക്കുന്നുണ്ട്, ദുബായിലിരുന്നു കൊണ്ട് ആ ദർസ് കേൾക്കുന്നുണ്ട്, സിംഗപ്പൂരിലിരുന്നു കൊണ്ട് ആ ദർസ് കേൾക്കുന്നുണ്ട്, മലേഷ്യയിലിരുന്നു കൊണ്ട് ആ ദർസ് കേൾക്കുന്നുണ്ട്, തായ്ലൻഡിലിരുന്നു കൊണ്ട് ആ ദർസ് കേൾക്കുന്നുണ്ട്, ഈജിപ്തിലിരുന്നു കൊണ്ട് ആ ദർസ് കേൾക്കുന്നുണ്ട്. അല്ലാ അല്ലാ, ലോക പണ്ഡിതന്മാർ എ പി ഉസ്താദിന്റെ ബുഖാരി ദർസ് ശ്രദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദ് ബുഖാരി ദർസ് നടത്തുന്നത് അറബിയിൽ തന്നെയാണ്. ഇതാ ഉസ്താദിന്റെ മുന്നിൽ ദർസിൽ ഓതി പഠിച്ചിരിക്കുന്ന പലരും സ്റ്റേജിലും സദസ്സിലും ഒക്കെ നിറഞ്ഞുണ്ട്. ഉസ്താദിന്റെ ബുഖാരി ദർസ് ആരംഭിക്കുമ്പോൾ, ഓ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു തആല ഇതുപോലത്തെ ഒരു മഹാഭാഗ്യം ഈ നൂറ്റാണ്ടിൽ മറ്റൊരു മഹാന് നൽകിയിട്ടുണ്ടോ? ഓർത്തു നോക്ക് നിങ്ങൾ. ബുഖാരി ദർസ് അങ്ങോട്ട് ആരംഭിച്ചാൽ ആ ദർസ് തുടങ്ങി തീരുന്നത് വരെ എത്രായിരം സ്വലാത്താണ് നടക്കുന്നത്! 1000 ആളുകൾ ആ ദർസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി, ഇപ്പൊ നിങ്ങൾ ഞാൻ ഖാല റസൂലുള്ളാഹി എന്ന് മുത്തനബിന്റെ പേര് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ സ്വലാത്ത് ചൊല്ലിയില്ലേ? എന്നാൽ ബുഖാരി ദർസ് കേട്ട് നേരെ മുന്നിലിരിക്കുന്ന ആളുകൾ ദുബായിലും അബുദാബിയിലും സിംഗപ്പൂരിലും മലേഷ്യയിലും തായ്ലൻഡിലും മക്കത്തും ഒക്കെ അത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരൊക്കെ ഷെയ്ഖുന അവർകളെ നാവിൽ നിന്ന് അൻ അബി ഹുറൈറത്ത റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, രാവിലെ സുബ്ഹി നിസ്കരിച്ച് 8 മണി 9 മണി ആകുമ്പോഴേക്കും ലക്ഷക്കണക്കിന് സ്വലാത്ത് ഇലാ ഹദറത്തി റസൂലില്ലാഹി, മുത്തുനബിയുടെ തിരുഹദറത്തിലേക്ക് എത്തിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യവാൻ ഷെയ്ഖുന കാന്തപുരം ഉസ്താദാണ്. ആരാണ് എ പി ഉസ്താദ് എന്ന് നമ്മൾ അറിയണം. ആരുടെ പിന്നിലാണ് നാം നിൽക്കുന്നത്? ആരുടെ പുറകിലാണ് നാം ഉറച്ചു നിൽക്കുന്നത്? നാം വിശ്വസിക്കുന്ന ദീൻ, അതനുസരിച്ച് നമുക്ക് സ്വർഗത്തിലേക്ക് നടക്കാൻ നാം ആരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്ന് ഓർക്കണം നമ്മൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ബുഖാരി ദർസ് നടത്തി എത്രായിരം പണ്ഡിതന്മാരെയാണ് വാർത്തെട്ടത്? എത്രായിരം പണ്ഡിതന്മാരെയാണ്? 11,000 സഖാഫി ബിരുദധാരികൾ അൽഹംദുലില്ലാഹ് ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. കേരളത്തിലുണ്ട്, കർണാടകത്തിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്, അസാമിലുണ്ട്, കാശ്മീരിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഉസ്താദിന്റെ ബുഖാരി ദർസിന്. അങ്ങനെ അവിടുന്ന് ബുഖാരി ദർസ് കേട്ടിരിക്കുന്ന, പഠിച്ചിരിക്കുന്ന 11,000 പണ്ഡിതന്മാർ. ഇൻഷാ അല്ലാ, നമുക്ക് സമ്മേളനത്തിന് പോകണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഈ പ്രാവശ്യം സഖാഫി ബിരുദം 1,000 ആളുകൾക്കാണ് ഒരുമിച്ച് നൽകുന്നത്. യാ റബ്ബ്, യാ റബ്ബ്.
ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ കാണുമ്പോൾ ചില ആളുകൾക്ക് മനസ്സിലുണ്ടാകും, ഉണ്ടാകും, ഉണ്ടാവൂലേ? അവരെ ശെറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മൾ അത്രേ അതിനെപ്പറ്റി ആലോചിക്കേണ്ടതുള്ളൂ. പിന്നെ ഉസ്താദിന് ഒരു വലിയ സൗഭാഗ്യം എന്താണ്? ആളുകളൊക്കെ ഇങ്ങനെ ആക്ഷേപം പറഞ്ഞപ്പോൾ ഉസ്താദ് മർക്കസിന് 10 ഏക്കർ ഭൂമി വാങ്ങി. ആക്ഷേപം കൂടിയപ്പോൾ അത് 30 ഏക്കറായി. ഇപ്പൊ കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ കുറച്ചു മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിൽ ആരോ ജയിച്ചു, മറ്റാരോ തോറ്റു. ഉസ്താദിന്റെ മയ്യത്തിന്റെ രൂപം ഉണ്ടാക്കിയിട്ട് എല്ലാ സ്ഥലത്തും കുറച്ച് ആളുകൾ കൊണ്ട് നടന്നു. വാട്സപ്പിലൊക്കെ നിങ്ങളും കണ്ടില്ലേ, ഇവിടെയും കിട്ടി. അത്രയും ആയപ്പോൾ ഉസ്താദ് തീരുമാനിച്ചു ഇനിയിപ്പത് വിട്ടാ പറ്റില്ല. അങ്ങനെയാണ് നോളജ് സിറ്റിക്ക് 125 ഏക്കറെ വാങ്ങിയത്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ ആശയപരമായി എതിർക്കാൻ സാധിക്കാതെ, നമ്മെ പ്രാസ്ഥാനികമായി നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ചില കരുനീക്കങ്ങളൊക്കെ നടത്തിയിരിക്കുന്ന ആളുകളുണ്ട്. നമ്മെ ഇങ്ങനെ സജീവമാക്കി നിർത്തിയതിൽ അവരുടെ വലിയ പങ്കാളിത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? പത്രങ്ങളിലൊക്കെ നമുക്ക് നിറഞ്ഞു നിൽക്കാൻ അവസ്ഥ. അതേപോലെ തുടങ്ങിയിട്ട് അത്തരം സംഗതികളെല്ലാം നമുക്ക് ഉണ്ടാക്കി തരുന്നതിൽ ആ പങ്ക് വഹിച്ചിരിക്കുന്ന ആളുകളുണ്ടല്ലോ, നമുക്ക് അവരോടൊന്നും വെറുപ്പ് വേണ്ട, വേണോ? നമ്മളെ വളർത്തിയതിൽ അവർക്കും ഒരു നല്ല പങ്കാളിത്തം ഇല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് സന്തോഷിച്ചാ പോരെ, അതാണ് വേണ്ടത്. ഹബീബുന മുഹമ്മദ് മുസ്തഫ. ഇനി ഞാൻ പറയട്ടെ, ആ ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർകൾ 40-ൽ തവണ ബുഖാരി പൂർത്തിയായും ദർസ് നടത്താൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ഷെയ്ഖുന അവർകൾ ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ കാൽക്കലെത്തി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പണ്ട് ഇബ്രാഹിമിന് അദ്ദേഹം തങ്ങൾ ഭരണം നടത്തിയിരുന്ന 18 രാജ്യങ്ങളിൽപ്പെട്ടതാണ് ഉസ്ബെക്കിസ്ഥാന്. ആ ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമായ താഷ്കന്റ് അടക്കമുള്ളത് കമ്മ്യൂണിസ്റ്റ് റഷ്യയുടെ ഭാഗമായി കഴിഞ്ഞിരുന്നു. കമ്മ്യൂണിസ്റ്റ് റഷ്യ തകർന്നപ്പോൾ ആ 18 രാജ്യങ്ങളും അതാത് രാജാക്കന്മാരെ കീഴിൽ വന്നു. അതിൽ ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ തുടങ്ങി 18 രാജ്യങ്ങളിലെ 16 മുസ്ലിം രാജ്യങ്ങളാണ്. ജോർജിയ മറ്റൊരു രാജ്യം, അത് രണ്ടും അതിലില്ലാത്തതുള്ളൂ. ആ അങ്ങനെ ഉസ്ബെക്കിസ്ഥാൻ രാജ്യത്തിന്റെ അധികാരത്തിൽ വന്നു. ഇസ്ലാം കരീമാവോ എന്ന ഭരണാധികാരി അധികാരത്തിൽ വന്നു. അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോൾ ആ രാജ്യത്ത് പൂട്ടിക്കിടക്കുന്ന വലിയ ജുമഅത്ത് പള്ളികൾ തുറക്കാനും ആ രാജ്യത്ത് അസ്തമിച്ച് ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന മഖാമുകളൊക്കെ പഴയ അവസ്ഥയിൽ അതിന് ഹയാത്ത് നൽകാനും തീരുമാനിച്ചു. യാ റബ്ബ്, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്ക് യാത്ര ചെയ്യാൻ സൗകര്യം കിട്ടിയ ഉടനെ ഷെയ്ഖുന എ പി ഉസ്താദ് അവിടെ എത്തി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ നോക്കണം, ഷെയ്ഖുന എ പി ഉസ്താദ് അവർകൾ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ തിരുഹദറത്തിൽ എത്തിയപ്പോൾ അവിടെ റിപ്പയറിംഗ് നടക്കുകയാണ് ഗവൺമെന്റിന് കീഴിൽ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ഇമാം ബുഖാരി തങ്ങൾ അടുക്കൽ എത്തിയപ്പോൾ അങ്ങോട്ടേക്ക് അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. അവിടുത്തെ സെക്യൂരിറ്റിയെയും ബാക്കിയുള്ളവരെയും ഒക്കെ കണ്ടു. അവിടുത്തെ ചീഫ് മുഫ്തി അടക്കമുള്ള ആളുകൾ ഇടപെട്ടു. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ മക്കാമിൽ അവിടുത്തെ നേരെ അടുത്ത് പോയി നിന്നുകൊണ്ട് ഇമാം ബുഖാരി തങ്ങളെ ബുഖാരി ഷരീഫിന്റെ ഹദീത്ത് ചുള്ളിക്കോട് സക്കാഫി അടക്കമുള്ളവർക്ക് ദർസ് നടത്തി കൊടുക്കാൻ അള്ളാഹു തആല ഭാഗ്യം കൊടുത്ത മഹാനാണ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ചരിത്രത്തിന് താളുകളിലേക്ക് നമ്മൾ അങ്ങോട്ട് കടന്നാൽ, ഇപ്പൊ നമ്മൾ കിതാബുകൾ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നാം പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ മഹാന്മാരുണ്ട്. ഇമാം ബക്കീഉ റളിയല്ലാഹു അൻഹു, സക്കരിയ അൻസാർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു, ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, അങ്ങനെ എത്ര എത്ര മഹാരഥന്മാർ. ആ മഹാരഥന്മാരെല്ലാം ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പോയി ദുആ ചെയ്തതിന്റെ ഫലമായിട്ട് നിങ്ങൾക്കറിയോ, ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന് അള്ളാഹു തആല ഒരു വല്ലാത്ത ബഹുമതി നൽകി. അതെന്തായിരുന്നു? ഒരു ദിവസം നോക്കുമ്പോൾ മക്ക ഗവർണറുടെ ഒരു ഫോൺ സന്ദേശം. ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് അല്ലേ? നാം
ആ ഇങ്ങോട്ട് തിരിച്ചേൽപ്പിക്കാനല്ല, അങ്ങോട്ട് കൊടുക്കാനല്ല. ആ അത് ശരി. അൽഹംദുലില്ലാ, മർക്കസിൽ നിന്ന് ഒരു കവറ് കിട്ടിയപ്പോൾ ചില ആളുകളെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും, വല്ലാതെ മർക്കസിൽ നിന്ന് കിട്ടിയതല്ലേ, ഇത് ഇവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു പൊരുത്തത്തിൽ കിട്ടിയത്, അങ്ങനെ നിങ്ങളത് കയ്യെ പിടിച്ച് നിൽക്കാനുള്ളതല്ല. പിന്നെ ആ കവറിൽ മർക്കസ് എത്രായിരം മക്കളെയാണ് പോറ്റുന്നത്, എത്രായിരം യത്തീം മക്കൾ, എത്രായിരം സാധുക്കൾ, എത്രായിരം ആലിമീങ്ങൾ, എത്രായിരം മുഅല്ലിമീങ്ങൾ, എത്രമാത്രം ലിയാഫയുടെ പേരിൽ എത്രായിരം ആളുകളാണ് ഇപ്പോൾ ഈ ഒരു മാസത്തിൽ ഭക്ഷണം കഴിക്കാൻ. ഇനി സമ്മേളനം കഴിയുമ്പോഴേക്ക് യാ അല്ലാ സുബ്ഹാൻ, സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞു, സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞു, അതിൻ്റെ സമാപന സമ്മേളനമാണ് 4, 5, 6, 7. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പോൾ അത്രയും വലിയ ഒരു സമ്മേളനത്തിൽ ഭക്ഷണം വിതരണം നടക്കുമ്പോൾ, വെള്ളം കൊടുക്കൽ നടക്കുമ്പോൾ, അതൊക്കെ നടക്കുമ്പോൾ നമ്മുടെയും ഒരു വിഹിതം, നമ്മുടെയും ഒരു വിഹിതം. മർക്കസിൻ്റെ ബിൽഡിങ്ങിലേക്ക് ഒരു കല്ല് നമ്മുടെ ഒരു വിഹിതം, മർക്കസിൻ്റെ ഭക്ഷണത്തിലേക്ക് നമ്മുടെ ഒരു വിഹിതം. അത് നമുക്ക് സാധിച്ചാൽ ലക്ഷങ്ങൾ ചേർന്നുകൊണ്ട് ദുആ നടക്കുമ്പോൾ ഒരു ആമീൻ നമ്മുടെ വാപ്പാക്ക് കിട്ടും, ഒന്ന് നമ്മുടെ ഉമ്മാക്ക് കിട്ടും. അത് ഉദ്ദേശിച്ചുകൊണ്ട് ആ കവറിൽ നമ്മളെല്ലാം ഒരു നിധി നിക്ഷേപിച്ചുകൊണ്ട് തിരിച്ചു നൽകാൻ ബാക്കിയുള്ളവർ ഇനിയും ആ കവറുകൾ തിരിച്ചേൽപ്പിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ഞാനിപ്പോ നമ്മളാ സക്കാഫിന്റെ പേരെന്താ, നമ്മളിപ്പോ ഭക്ഷണത്തിന് പോയ ഉമർ സക്കാഫി, ഉമർ സക്കാഫി എന്നോട് പറഞ്ഞു, വല്ലാത്തൊരു സന്തോഷം. അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ ഞാൻ ജോലി ചെയ്യുന്നത് ഒരു സാധു പ്രദേശത്താണ്, സാധുക്കളായ ഗ്രാമവാസികളാണ് അവിടെ ഉള്ളത്. അവരോട് സംഘടിപ്പിച്ചുകൊണ്ട് മർക്കസിലേക്ക് അരി ചോദിച്ചപ്പോൾ എന്തൊരു താല്പര്യത്തിലാണ് അവരൊക്കെ അരി തരാൻ വേണ്ടി തയ്യാറാകുന്നത്. 25 ചാക്കരി സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം. അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ഈ കാണുന്ന സക്കാഫികളും അല്ലാത്തവരുമായ നമ്മളെല്ലാവരും ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് 20-ാമത്തെ വയസ്സിൽ സജീവ സാന്നിധ്യവുമായി പൊതുരംഗത്തുണ്ട്. 20-ാമത്തെ വയസ്സിൽ ഇപ്പോൾ ഉസ്താദിന് പ്രായം എത്രയായി? അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. വയസ്സ് 80. ഈ 60 വർഷവും ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവറുകൾ നമുക്ക് വേണ്ടി ജീവിച്ചു, നമ്മുടെ ആദർശത്തിന് വേണ്ടി ജീവിച്ചു, നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിച്ചു. ബഹുമാനപ്പെട്ടവർ ആ ജീവിച്ചതിന്റെ ഉദാഹരണമാണ് നേരത്തെ മാണി ഉസ്താദ് ഓർമ്മപ്പെടുത്തിയത്. ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ലോക തലങ്ങളിൽ ഒരു വലിയ പേരും പ്രശസ്തിയും പെരുമയും, ലോകത്തെവിടെയും പ്രത്യേകിച്ച് പണ്ഡിത ശ്രേഷ്ഠരായ മഹാന്മാർക്ക് ഒരു വലിയ അഭിമാനാർഹമായ വിജയം ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ രംഗപ്രവേശത്തോടുകൂടെ ഉണ്ടായി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഉസ്താദ് 20-ാമത്തെ വയസ്സിൽ തുടങ്ങി 80-ാമത്തെ വയസ്സിൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഒരു 10 ചാക്കരി ഉസ്താദിനൊരു സപ്പോർട്ടായിട്ട്, നമ്മുടെ ഒരു 25,000 രൂപ ഉസ്താദിന്റെ പ്രവർത്തനത്തിലേക്ക് ഒരു താങ്ങായിട്ട്, ഒരു തണലായിട്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും തീരുമാനിച്ചാൽ ഇൻഷാ അല്ലാ തളരാതെ ഉസ്താദിന് ഇനിയും മുന്നോട്ട് പോകാനുള്ള ഒരുപാട് തൗഫീഖ് ഉണ്ടാകും. അതിനൊപ്പം നമുക്കും അല്ലാഹു ആ ഭാഗ്യം നൽകുമാറാവട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, ആ ഹദീസ് പ്രധാനമായും രണ്ട് കാര്യമാണ് പഠിപ്പിക്കുന്നത്. ഒന്ന്, അംബിയാക്കളുടെ ഉത്തരവാദിത്വത്തിന്റെ ഗൗരവം. നിങ്ങൾ സമൂഹത്തിൽ ആരെപ്പോലെയും അല്ല, നിങ്ങൾ അംബിയാക്കളെ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളാണ്. അള്ളാഹുവും അംബിയാക്കളും ഏറ്റെടുത്തിരിക്കുന്ന കരാർ, അത് ഈ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ അള്ളാഹു തആല തെരഞ്ഞെടുത്തിരിക്കുന്ന വിഭാഗമാണ് നിങ്ങൾ എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർക്കുണ്ടാകുന്ന ഉത്തരവാദിത്വത്തിന്റെ ഒരു ഗൗരവം. രണ്ടാമത്തത്, അള്ളാഹുവിന്റെ ദീൻ അള്ളാഹു തആല കാക്കുന്നതിന് ഏറ്റവും പ്രധാനം ദീനിന്റെ ഇൽമ് ഏറ്റെടുക്കലാണ്. ഇൽമ് വിശുദ്ധ ഖുർആനെ ഹിഫ്ളാക്കിക്കൊണ്ട് കാത്തു സൂക്ഷിക്കുന്നവർ, വിശുദ്ധ ഖുർആന്റെ തഫ്സീർ പഠിച്ചുകൊണ്ട്, ദർസ് നടത്തിക്കൊണ്ട്, എഴുതിക്കൊണ്ട്, പ്രസംഗിച്ചുകൊണ്ട്, അങ്ങനെ വിവിധ രൂപത്തിൽ അതിന്റെ ഹിഫ്ളുണ്ട്. പണ്ഡിതന്മാർ ദീനിന്റെ കാവൽ ഭടന്മാരാണ്. നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയിരിക്കുന്നത് അംബിയാക്കൾ അനന്തരാവകാശമാണ്. അത് ഗൗരവത്തിൽ ഏറ്റെടുത്തിരിക്കുന്ന മഹാന്മാരിൽ
ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ കാന്തപുരം ഉസ്താദ്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഉത്തരവാദിത്വം അതിന്റെ ഗൗരവത്തോടു കൂടെ പൂർത്തീകരിക്കുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ സ്വഹാബാക്കളും അതേപോലെ തന്നെ താബിഈങ്ങളും താബിഉത്താബിഈങ്ങളും അങ്ങനെ തുടങ്ങിയ മഹാരഥന്മാരായ മുഴുവൻ ആളുകളെയും കാൽക്കൽ പോയി കരഞ്ഞ് ആത്മീയതയുടെ നിറകുടമാകാൻ ഭാഗ്യം ലഭിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർകളെ മദീന മക്കത്തുൽ മുക്കറമയിലെ ഗവർണർ വിളിച്ചു. ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് നാം ഉസ്താദിനൊരു ക്ഷണം മക്കത്തുൽ മുക്കറമയിലേക്ക്. എന്തിനാണ് ക്ഷണിക്കുന്നത്? മക്കത്ത് നടക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും ആദരണീയമായ, ഏറ്റവും പുണ്യകരമായ ഒരു ചടങ്ങാണ് കഅബാ ഷരീഫിന്റെ വാതിൽ തുറന്ന് അതിന് അകത്ത് കയറി കഅബാ ഷരീഫിന്റെ കഴുകൽ കർമ്മം നിർവഹിക്കുന്ന വല്ലാത്ത ഒരു ഇബാദത്ത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലോകരാഷ്ട്രങ്ങളിലെ ഭരണാധികാരികളിൽ പലർക്കും അവരുടെ ഭരണസ്വാധീനത്തിന്റെ, അവരുടെ ഭരണകരമായ കഴിവിന്റെ സ്വാധീനത്തിൽ പലപ്പോഴും ഗവൺമെന്റുകൾ അത്തരം അവസരം അവർക്ക് കൊടുക്കാറുണ്ട്. ഷെയ്ഖുന എ പി ഉസ്താദ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ല. ഷെയ്ഖുന എ പി ഉസ്താദ് ഒരു ഭരണാധികാരിയല്ല. ഷെയ്ഖുന എ പി ഉസ്താദ് അങ്ങനെയുള്ള ഭൗതികമായ അത്തരം വിഷയങ്ങളിലൊന്നും ഉള്ള ആളല്ല. പിന്നെയോ, ഉസ്താദിന്റെ ആത്മീയ നേതൃത്വം മക്കത്തുൽ മുക്കറമക്ക് ബോധ്യപ്പെട്ടു. ലോക മുസ്ലിങ്ങളെ തലസ്ഥാന നഗരി ഭരിക്കുന്ന അവിടുത്തെ ഗവർണർക്ക് അത് ബോധ്യപ്പെട്ടു. ബഹുമാനപ്പെട്ടവർ ക്ഷണിച്ചു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മക്കയിലെ ഇമാം അടക്കമുള്ള വലിയ വലിയ ആളുകളെല്ലാം ചേർന്നു ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ ഹറമിൽ സ്വീകരിച്ചു. കഅബാ ഷരീഫിന്റെ വാതിൽ തുറക്കുന്ന ചടങ്ങ് വന്നപ്പോൾ, കഅബാ ഷരീഫിന്റെ വാതിൽ തുറക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദിന് കഅബത്തിന്റെ വാതിൽ തുറക്കുന്ന സമയത്ത് അതിന്റെ അടുത്ത് നിന്ന് മഹാന്മാരായ ആളുകളൊക്കെ കഅബത്തിലേക്ക് കടക്കുമ്പോൾ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് കഅബത്തിന്റെ അകത്തേക്ക് കടക്കുന്ന രംഗം നമ്മൾ കണ്ടില്ലേ? ഉസ്താദ് കഅബത്തിന്റെ ഉള്ളിൽ ചെന്നു, നാല് ഭാഗത്തേക്കും തിരിഞ്ഞു നിസ്കരിച്ചു. കഅബാ ഷരീഫിൽ നിസ്കരിക്കുമ്പോ ഖിബിലക്ക് തിരിയാന്ന് പറഞ്ഞാൽ എങ്ങോട്ട് തിരിഞ്ഞാലും ഖിബിലയല്ലേ? അതാണ് നാല് ഭാഗത്തേക്ക് തിരിഞ്ഞു നിസ്കരിച്ചു എന്ന് പറഞ്ഞത്. നാല് ഭാഗത്തേക്കും തിരിഞ്ഞു നിസ്കരിച്ചു. അപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ പറയുകയാണ്, അവിടെ ഒരു സ്ഥലത്ത് വല്ലാത്ത ഒരു തിക്കും തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ആരാ തിരക്കുണ്ടാക്കുന്നത്? വല്യ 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 മഹാന്മാര്. എന്തേ അവിടെ ഇത്ര തിരക്കിന് കാരണം? ആരംഭ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നെറ്റിത്തടം വെച്ച് സുജൂദ് ചെയ്ത സ്ഥലമാണത്. ആ സുജൂദ് ചെയ്ത സ്ഥലം പ്രത്യേകം അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുത്തുനബി സുജൂദ് വെച്ച അതേ സ്ഥലത്തൊന്ന് നെറ്റിത്തടം വെക്കാൻ, അതേ സ്ഥലത്തൊന്ന് സുജൂദ് ചെയ്യാൻ ആളുകളൊക്കെ തിരക്ക് കൂട്ടുമ്പോൾ അല്ലാഹ് അല്ലാഹ് എ പി ഉസ്താദ് പറയുന്നു, മുത്തുനബി സുജൂദ് ചെയ്ത സ്ഥലത്ത് സുജൂദ് ചെയ്യാൻ അല്ലാഹു എനിക്ക് ഭാഗ്യം നൽകിയപ്പോൾ, അവിടെ വെച്ച് ഞാൻ ദുആ ചെയ്തപ്പോൾ നിങ്ങളെ ആരെയും ഞാൻ ദുആയിൽ മറന്നിട്ടില്ല എന്ന് ഉസ്താദ് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരെ കണ്ണിൽ നിന്നും കുടുകുടാ കണ്ണുനീര് വന്നു. മുത്തുനബി സുജൂദ് ചെയ്ത സ്ഥലത്ത് കഅബത്തിന്റെ ഉള്ളിൽ വെച്ച് സുജൂദ് ചെയ്ത് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ കൂട്ടുകാരെ, ആലിമീങ്ങളെ, പ്രവർത്തകരെ, സഹോദരിമാരെ, നമ്മെ ആരെയും ഉസ്താദ് മറന്നിട്ടില്ല. അങ്ങനെയാണ്, അവരുടെ കൃപയാണത്, അവരുടെ കൃപയാണത്. താജുൽ ഉലമ ഉള്ളാളത്തെ ഉപ്പാപ്പ, അള്ളാഹു അടുത്ത ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഉപ്പാപ്പയുടെ ഉറൂസ് മുബാറക്ക് നടക്കുകയാണ് ഇപ്പൊ എല്ലാ സ്ഥലത്തും. എട്ടിക്കുളത്ത് നടന്നു, എറണാകുളത്ത് നടന്നു, പല സ്ഥലത്തും വിപുലമായി നടക്കുകയാണ്. ഈ കർണാടകത്തിന്റെ നിങ്ങളൊക്കെ എല്ലാ പള്ളികളിലും ഉപ്പാപ്പയുടെ ഉറൂസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൗലിദുകളും നേർച്ചകളും ദുആകളും ഒക്കെ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, മലവെള്ളപ്പാച്ചിലിൽ വെള്ളം വരുന്നത് പോലെ ഉപ്പാപ്പയുടെ ഖബറിലേക്ക് യാസീനുകളും ഫാത്തിഹകളും ഒഴുകിക്കൊണ്ടിരിക്കുക. അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ, ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
അവരുടെ ഒരു കൃപ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആരെയാണ്, ആരുടെ നേതൃത്വമാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്, ആരുടെ നേതൃത്വമാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട താജുലുലമ ഉപ്പാപ്പ വടകര മമതാജിത്തങ്ങൾ, അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മമതാജിത്തങ്ങളെ സ്ഥലത്ത് എല്ലാ മിഹ്റാജ് സമയത്തും ഒരു മിഹ്റാജ് സമ്മേളനം നടക്കും. ആ മിഹ്റാജ് സമ്മേളനത്തിന് താജുലുലമ ഉപ്പാപ്പ വന്നു. മമതാജിത്തങ്ങൾ പറഞ്ഞു, കുഞ്ഞിക്കോയ തങ്ങൾ വഴുതു പറയണം. ഉള്ളാളത്തെ പാപ്പ വഴുതു പറയാൻ വേണ്ടി നിന്നു. നമുക്കറിയാലോ, ഉള്ളാളത്തെ പാപ്പ വഴുതു ഏത് വിഷയം പറയുകയാണെങ്കിലും ആദ്യം ഓതി വെക്കണ ആയത്തേതാ? അത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മളെ കോഴിക്കോട് മർക്കസിൻ്റെയും എസ് വൈ എസിൻ്റെയും ഒക്കെ ഹജ്ജ് സെല്ലുണ്ട്. ആ ഹജ്ജ് സെല്ലിൻ്റെ നേതൃത്വമായി നിൽക്കുന്ന അലവിക്കുട്ടി ഹാജി, അദ്ദേഹം ഗവൺമെൻറ്റിൽ വലിയ ഉദ്യോഗസ്ഥനായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ഇപ്പോൾ വഫാത്തായി, മരണപ്പെട്ടു, എല്ലാവും മൗഫറത്ത് കൊടുക്കുമാറാവട്ടെ. അദ്ദേഹം ഒരു ദിവസം ഒരു ആയത്ത് ഓതിയിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ഏത് സമയത്തും അയാൾ ആ ആയത്താണ് ഓതുക. അപ്പം ഞാൻ ചോദിച്ചു, അല്ല അലവിക്കുട്ടിയാജി, നിങ്ങളെല്ലാത്തിനും ഈ ആയത്താണല്ലോ ഓതുന്നത്, അതെന്താന്ന് വെച്ചു. അത് താജുലുലമ ഉപ്പാപ്പ എപ്പോഴും വേദന പറയുമ്പം ആ ആയത്താണ് ആദ്യം ഓതല്. അപ്പോൾ ഒരു മഹത്തുണ്ടായിട്ടായിരിക്കുമല്ലോ അത് ഓതുന്നത്, അത് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എല്ലാത്തിനും അതാണ് ഓതാന്ന്. യാ റബ്ബ്, കണ്ട നിങ്ങൾ, ആലിമീങ്ങളെ പ്രവൃത്തിയാണ് ആർക്ക് മാതൃക? സാധാരണക്കാരന് കിതാബില്ല. സാധാരണക്കാരന്റെ കിതാബ് ഏതാ? ആലിമീങ്ങളാണ്. വല്ലാഹു അഖ്റജക്കും മിൻ ബുതൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ഷൈആ, അതാണ് ഓതും ഉപ്പാപ്പ. അങ്ങനെ ഓതി വഅദു തുടങ്ങി. അന്ന് മിഅ്റാജ് ദിവസത്തെ വഅദു തുടങ്ങിയത് ആഖിറത്തെ പറ്റി പറഞ്ഞുകൊണ്ടാണ്, പരലോകത്തെ പറ്റി പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ ആ വഅദു ഇങ്ങനെ തുടങ്ങിയിട്ട് അത് എവിടെ എത്തി? സ്വർഗത്തെ പറ്റി പറയുന്നിടത്തെത്തി. യാ റബ്ബ്, താജുലുലമയുടെ വഅദു സ്വർഗത്തെ പറ്റി പറയുകയാണ്. ആ സ്വർഗത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ വഅദിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന വടകര മമതാജി തങ്ങൾ പാപ്പ പറഞ്ഞു, തങ്ങളെ നിങ്ങൾ സ്വർഗത്തിലാണ് എന്ന്. വലിയുള്ളാഹി വടകര മമ്മജാജി തങ്ങൾ പറഞ്ഞു, തങ്ങളെ നിങ്ങൾ സ്വർഗത്തിലാണ്. അപ്പൊ ഉപ്പാപ്പ പറഞ്ഞു, ഞാൻ പോരാ, എന്റെ കൂടെ നിൽക്കുന്നവർക്കും സ്വർഗം കിട്ടണം. അപ്പ മമ്മദാജി തങ്ങൾ പാപ്പ പറഞ്ഞു, നിങ്ങളെ കൂടെ നിൽക്കുന്നവർക്കും സ്വർഗം കിട്ടട്ടെ. എന്തിനാണ് ഞാനിത് പറഞ്ഞത്? മഹാന്മാർക്കുള്ള കൃപ. അവരൊക്കെ മുത്തുനബിയുടെ അനന്തരാവകാശികളാണ്, റസൂലുള്ളാഹിന്റെ അനന്തരാവകാശികളാണ്. ആ അനന്തരാവകാശികളിൽ നമുക്കത് പ്രത്യേകമായി കാണും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുത്തുനബിയുടെ അനന്തരാവകാശികളായ അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കർണാടകത്തിൻ്റെ ഓരോ പ്രദേശങ്ങളിലും ജാമിഅ മർക്കസു സഖാഫത്ത് സുന്നിയയുടെ റോബി ജൂബിലി സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഷേഖുന കാന്തപുരം ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട മകനും സുന്നത്ത് ജമാഅത്തിന്റെ അനുഷേദ്യനുമായ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് ബഹുമാനപ്പെട്ടവര് നടത്തുന്ന ആ ദഫ് മുട്ടിയ മക്കൾക്കൊക്കെ അവിടെ ഇരിക്കാൻ സൗകര്യം കൊടുക്കും. ആ ഭാഗത്ത് കസേരണ്ടല്ലോ അല്ലേ? ആ ദഫിന്റെ യൂണിഫോം ഇട്ട കുട്ടികളൊക്കെ അവരാ ആ ഭാഗത്ത് പോയിരിക്കട്ടെ. അവർക്കായിട്ട് അവിടെ ചെയർ ഒരുക്കിയിട്ടുണ്ട്. ആ അള്ളാഹു ഖൈർ നൽകട്ടെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ ഞാൻ ഓർമ്മപ്പെടുത്തിയത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദ് ലോകതലങ്ങളിൽ ഉസ്താദിന് അള്ളാഹു തആല കൊടുത്തിരിക്കുന്ന അംഗീകാരം
ബഹുമാനപ്പെട്ട ഉസ്താദവർഗൾ, ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന ആത്മീയ ഗുരുക്കളെല്ലാം അതേപോലെ മുസ്ലിം ലോകം ആദരിക്കപ്പെടുന്ന എല്ലാ മഹാന്മാരുടെയും തിരുഹദറത്തിലെത്തി പൊരുത്തമാകിയതിന്റെ ഫലമായി നിങ്ങൾ കണ്ടില്ലേ, ഉസ്താദവർഗൾ കഅബ ഷരീഫിനുള്ളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദ് ചെയ്ത സ്ഥലത്ത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവർകൾ സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈയുയർത്തി ദുആ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളെ ആരെയും ആ ദുആയിൽ വിട്ടുപോയിട്ടില്ല. അതാണ് ഉസ്താദിന്റെ കൃപ, അതാണ് ഉസ്താദിന്റെ കൃപ. അള്ളാഹുവേ, ഉസ്താദിന് നീ ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, നീ റാഹത്ത് കൊടുക്കണേ അല്ലാ. ആത്മീയ ഗുരുക്കളുടെ പൊരുത്തം ലഭിച്ചാൽ മൻ ഖാഫ അല്ലാഹ ഖാഫഹു കുല്ലു ശൈ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിനെ ഒരാൾ ഭയപ്പെട്ടാൽ എല്ലാ സൃഷ്ടിചരാചരങ്ങളും അവരെ ആദരിക്കും. അതാണ് മഹാന്മാരെ ചരിത്രത്തിൽ നമുക്ക് കാണുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളോട് ജാമിഅ മർക്കസു സഖാഫത്തു സുന്നിയയും അതിൻ്റെ മഹത്തായ സമ്മേളനവും ആധികാരികമായി പറയാനും ക്ഷണിക്കാനും ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് നമ്മുടെ സഭയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ പൂർത്തീകരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഷെയ്ഖുന അവറുകളുടെ വിശാലമായ ആ കാഴ്ചപ്പാടുകളും പ്രവർത്തനങ്ങളും ഞാൻ ഇതുവരെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയതെല്ലാം ആത്മീയ ലോകത്ത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് നമ്മുടെ മുമ്പിൽ കാണിച്ചിരിക്കുന്ന മാതൃക, ഇത് നമുക്ക് ധാരാളമായി ഉസ്താദിന്റെ ചരിത്രത്തിൽ നിന്ന് ഒപ്പിയെടുക്കാൻ ഉണ്ട്. അത്രയും വലിയ പദവി. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കൂ, കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് കേരളത്തിന്റെ ഗവർണറും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അടക്കമുള്ള ഭരണതലങ്ങളിലെ ഏറ്റവും ഉന്നതന്മാരായ ആളുകൾ ചേർന്ന് നമ്മുടെ രാഷ്ട്രത്തിലേക്ക് വരുന്ന ഔദ്യോഗിക അതിഥി ഷാർജയിലെ സുൽത്താൻ അൽ ഖാസിമി ഷാർജ ഭരണാധികാരിയായ സുൽത്താൻ അൽ ഖാസിമി ഔദ്യോഗിക ബഹുമതികളോടുകൂടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതസൗഹാർദ്ദം, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷം, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ മുസ്ലിങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്കാളിത്തം, ഇന്ത്യയിൽ ജീവിക്കുന്ന ജനകോടികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ ആധികാരികമായി ഷാർജ സുൽത്താന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് മറ്റൊരു സുൽത്താനെ ആവശ്യമുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആലോചിച്ചപ്പോൾ അതിനുവേണ്ടി കണ്ടെത്തിയിരിക്കുന്ന ഏക വ്യക്തിത്വം സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഷാർജ സുൽത്താനും ഇന്ത്യയുടെ സുൽത്താനും ഒരുമിച്ച് നിൽക്കുന്ന സുൽത്താനുൽ ഉലമയും സുൽത്താൻ അൽ ഖാസിമിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉടമസ്ഥനായ റബ്ബ് അവന്റെ ദീൻ ആരാണോ അതിന് ഖിദ്മത്ത് ചെയ്യുന്നത്, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. ഇരുപതാമത്തെ വയസ്സിൽ തുടങ്ങി വയസ്സ് 80-ൽ എത്തി നിൽക്കുമ്പോഴും ഒരു തളർച്ചയും ഇല്ലാതെ ഉസ്താദ് നമുക്ക് നേതൃത്വം നൽകുകയാണ്. ഇത്രയും ആക്ഷേപങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഉണ്ടായിട്ടും യാതൊരു തളർച്ചയും ക്ഷീണവും ഇല്ലാതെ ഉസ്താദ് നേതൃത്വം നൽകുമ്പോൾ അതെങ്ങനെ സാധിക്കുന്നു എന്നാലോചിക്കുമ്പോൾ അപ്പോഴാണ് ഉസ്താദ് ഇപ്പോൾ മർക്കസിൽ റിയാഫ നടക്കുകയാണ്. ഓരോ ജില്ലയിൽ നിന്നുമുള്ള പ്രധാനികളായ ഉമറാക്കൾ ചേർന്നുകൊണ്ടാണ് റിയാഫയ്ക്ക് അവിടെ വരുന്നത്. എല്ലാ ജില്ലകളിലും, കോഴിക്കോട് മലപ്പുറം ജില്ലയ്ക്ക് 2 ദിവസം നിശ്ചയിച്ചപ്പോൾ ബാക്കി ജില്ലകളൊക്കെ ഓരോരോ ദിവസം. മംഗലാപുരക്കാരത് കഴിഞ്ഞോ?
നിങ്ങൾ റിയാഫ ഇൻഷാ അല്ലാ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ദിവസമാണ്, നിങ്ങൾക്ക് നാല് ദിവസമാണ് റിയാഫ. 4, 5, 6, 7 ദിവസങ്ങളിൽ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ബാക്കിയുള്ളവരെ പോലെ കണക്കിലെടുക്കേണ്ട ആളുകളല്ല, കേരളത്തിലുള്ളതൊക്കെ ആ നാട്ടുകാരാണ്. ഇവിടെ നിന്ന് നിങ്ങൾ അതിഥികളായി എത്തുമ്പോൾ അതിന് ഒരു ദിവസം പോരാ, അതുകൊണ്ട് 4 ദിവസവും നിങ്ങൾക്ക് അവിടെ വിരുന്ന് സൽക്കാരമുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ആ ലിയാഫക്ക് വേണ്ടി നിങ്ങൾ വരുമ്പോൾ ഈ കൂട്ടത്തിലുള്ള എല്ലാ ആളുകളും ഇൻഷാ അല്ലാഹ് ഓരോ ആളുകളും ചിന്തിക്കണം, മർക്കസിലേക്കല്ലേ പോകുന്നത്? ആയിരക്കണക്കിന് മക്കളെയല്ലേ അവിടെ പോറ്റുന്നത്? ധാരാളം യത്തീമക്കളെ പോറ്റുന്ന ഉപ്പാനെ കാണാനല്ലേ നമ്മൾ പോകുന്നത്? ഇതൊക്കെ ആലോചിച്ച് പോകുമ്പോൾ നല്ല സമ്മാനങ്ങൾ കിട്ടണം. ആ സമ്മാനം 100 ചാക്ക് അരിയാവാം. ആ സമ്മാനം നിങ്ങൾ ഉദ്ദേശിച്ചത് ഏതാണോ, വലിയ വലിയ സമ്മാനങ്ങളുമായി നിങ്ങൾ വരാൻ ഓരോ ഭാഗത്തുമുള്ള പ്രവർത്തകർ ശ്രദ്ധിക്കുന്നുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആരോട് ചോദിച്ചാലും ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം മർക്കസിനാണ് എന്ന് പറഞ്ഞാൽ അതിനെ സഹായിക്കാനും അതിനെ ഒത്താശ ചെയ്യാനും എല്ലാവർക്കും അതീവ താല്പര്യമാണ്. അള്ളാഹു തആല അവരെ കൽബിലൊക്കെ എത്രയോ മർക്കസ് കണ്ടിട്ടില്ലാത്ത ആളുകൾ, ചിലപ്പോഴൊക്കെ മർക്കസിനെ മറ്റുള്ളവരാൽ തെറ്റിദ്ധരിച്ചിട്ടുള്ള ആളുകൾ, അവരുമൊക്കെ മർക്കസിന് ഒരു സദക്ക കൊടുക്കണമെന്ന് പറയുമ്പോൾ അള്ളാഹു അവരെ കൽബിൽ ഒരു വല്ലാത്തൊരു സ്വീകാര്യത അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. അങ്ങനെ നിങ്ങളൊക്കെ എല്ലാവരും മർക്കസിനെ സഹായിക്കുന്നവരായി കൂടി ഉണ്ടാകണമെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തി ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. അർഹമുറാഹിമീനായ റബ്ബിന്റെ കോടതിയിൽ വരുമ്പോൾ നമുക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാം കൊണ്ട് വിജയിക്കാൻ അഭിമാനാർഹമായ വിജയം നമുക്കുണ്ടാകാൻ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ ഉപ്പാപ്പ അള്ളാഹുവിന്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അൽ ഫാറൂഖ് തങ്ങൾ അള്ളാഹുവിന്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന എം എ ഉസ്താദ് അള്ളാഹുവിന്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അങ്ങനെയുള്ള മഹാരഥന്മാരെല്ലാം നമുക്ക് മുൻപേ വഴി നടന്നവരാണ്. ഇന്ന് നമ്മുടെ ഈ ഭാഗങ്ങളിലെല്ലാം പ്രഗത്ഭരായ ബഹുമാനപ്പെട്ട താജുശരിയ അലിക്കുഞ്ഞ് ഉസ്താദ് അള്ളാഹുവിന് ദീർഘായുസ് കൊടുക്കണേ അല്ലാ, സൈനുൽ ഉലമ മാണി ഉസ്താദ് അള്ളാഹുവിന് ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ബഹുമാനപ്പെട്ട മഞ്ഞനാടി അബ്ബാസ് ഉസ്താദ് അള്ളാഹുവിന് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, അവരൊക്കെ നേതൃത്വം അവർക്ക് എല്ലാവരും എല്ലാവരും ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മുസ്ലിം ലോകത്തിന് എല്ലാ രാജ്യത്തും ഇന്ത്യൻ മുസ്ലിംകളെ സംബന്ധിച്ച്, ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച്, ലോക തലങ്ങളിലേക്ക് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഒരു എംബസിയായി പ്രവർത്തിക്കുന്ന മർക്കസു സഖാഫത്ത് സുന്നിയയും അതിനൊരു അംബാസഡറായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഷെയ്ഖുന കാന്തപുരം ഉസ്താദും അതിൻ്റെ റൂബി ജൂബിലി നടക്കുമ്പോൾ നമ്മൾ ഏറെ സന്തോഷത്തോടു കൂടെ അതിൽ ഭാഗഭാക്കാകണം. അള്ളാഹു നമുക്ക് വിജയം നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ ദുആ ചെയ്യണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.